ടൊയോട്ട ക്യാമറി SE. ഇതിൻ്റെ ഹെഡ് ഗ്യാസ്കറ്റ് പോയതാണ്. ഗ്യാസ്കറ്റ് പോകുന്ന ഓവർ ഹീറ്റായിട്ട് റേഡിയേറ്ററിലുള്ള വെള്ളം നേരെ ടാങ്കിലേക്ക് വരും. ടാങ്കിൽ നിന്ന് നേരെ ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോകുന്തോറും റേഡിയേറ്ററിൽ നിന്ന് ടാങ്കിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹൈ പ്രഷറാണ് ഹോസുകളൊക്കെ. റേഡിയേറ്ററിൻ്റെ ഹോസൊക്കെ ഹൈ പ്രഷറായിട്ട് ടെമ്പറായിട്ട് നിൽക്കുകയാണ്. ടെമ്പറേച്ചർ കൂടുന്നില്ല, അല്ലാതെ തന്നെ ഹൈ പ്രഷറായിട്ട് വെള്ളം കംപ്ലീറ്റും ഔട്ടാവുകയാണ് റേഡിയേറ്ററിൽ. 13, 14, 15, 16, 17 എല്ലാം സെയിമാണ്. എൻജിൻ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. 2.5, 2.7 എൻജിനാണ്. VVT എൻജിനാണ്. ഇത് ഹെഡ് അഴിക്കുന്നതിന് മുമ്പ് വാട്ടർ പമ്പും തെർമോസ്റ്റാറ്റ് വാൾവും എല്ലാം വർക്കിംഗ് ആണോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ വാട്ടർ പമ്പ് അഴിച്ചു. വാട്ടർ പമ്പിന് പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഇംബിലർ കട്ടാവുക, അല്ലെങ്കിൽ അത് വെള്ളം നമ്മൾ ഉപ്പ് കലർന്ന വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ദ്രവിച്ച് പോകാനും കട്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ കട്ടായിട്ടുണ്ടെങ്കിലും സർക്കുലേഷൻ ഇല്ലാണ്ട് ഓവർ ഹീറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് അത് അഴിച്ചു നോക്കിയത്. പിന്നെ ഇതിൽ തെർമോസ്റ്റാറ്റ് വാൾവുണ്ട്. തെർമോസ്റ്റാറ്റ് വാൾവ് അതും ഓപ്പൺ ആവുന്നില്ലെങ്കിലും ഇതുപോലെ ടെമ്പറേച്ചർ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അഴിച്ചിട്ട് ഡയറക്റ്റ് കൊടുത്തിട്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോഴും അതേ കംപ്ലയിൻറ്റ് തന്നെയാണ്, പ്രശ്നം മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ ഹെഡ് തന്നെ അഴിച്ച് നോക്കണം. ടെമ്പറേച്ചർ കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആദ്യം ഹെഡ് അഴിക്കുന്നതിന് മുമ്പ് എന്തായിരിക്കും കാരണം എന്നുള്ളത് ചെറിയത് നോക്കിയിട്ട് വേണം പിന്നെ വലുതിലേക്ക് വരാൻ. നമ്മൾ പെട്ടെന്ന് വലുതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കില്ല കംപ്ലയിൻറ്റ്, വേറെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് സ്റ്റെപ്പായിട്ട് നോക്കിയിട്ട് വേണം ഇതിന് തീരുമാനം എടുക്കാൻ. ആദ്യം എൻജിൻ പുള്ളി അഴിക്കണം. എൻജിൻ പുള്ളി എന്നിട്ട് തുടങ്ങാം. എൻജിൻ പുള്ളി അഴിക്കുക, ടൈമിംഗ് കവർ അഴിക്കുക, എൻജിൻ പുള്ളി അഴിച്ചു, സെൻസറിൻ്റെ നെക്ക് അഴിച്ചു, എയർ ഫിൽറ്റർ അഴിച്ചു. ഇനി ഹോസുകളെല്ലാം അഴിക്കണം. AC-ൻ്റെ ഹീറ്ററിൻ്റെ കണക്ഷനാണ്, അതെല്ലാം അഴിച്ചു മാറ്റണം. പിന്നെ എല്ലാ ഷോക്കറ്റുകളും, ഈ ഹെഡിലേക്ക് വരുന്ന ഇഞ്ചക്ടറിൻ്റെയും കോയിലിൻ്റെയും എല്ലാ ഷോക്കറ്റുകളും, വയർ കണക്ഷൻ ഷോക്കറ്റുകളെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് വേണം വാൾ കവർ അഴിക്കാനും. പിന്നെ ഇഞ്ചക്ടർ അഴിക്കണം, ഇൻലെറ്റ് മണിഫോൾഡ് അഴിക്കണം, മുകളിലുള്ള എൻജിൻ മൗണ്ടിങ് അഴിക്കണം. അങ്ങനെ ഈ വയർ ഷോക്കറ്റുകളെല്ലാം അഴിച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം വേണം വാൾ കവർ അഴിക്കാൻ. അപ്പോഴാണ് അവിടെ ഒരു സ്പേസ് കിട്ടുള്ളൂ. അപ്പോൾ സ്പേസും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കൈയിടാനും ബോൾട്ട് അഴിക്കാനൊക്കെ ഒരു ഗ്യാപ്പിന് കൂടി വേണ്ടിയിട്ടാണ് ആ ഷോക്കറ്റുകളെല്ലാം അഴിച്ച് മാറ്റുന്നത്. അങ്ങനെ ഇഞ്ചക്ടർ അഴിച്ചു മാറ്റി വെച്ചു. അതങ്ങനെ സെറ്റോടെ അങ്ങനെ അഴിച്ച് മാറ്റിയാൽ മതി. പിന്നെ അതിൽ സ്പേസറുണ്ട്, ആ സ്പേസർ അഴിച്ച് മാറ്റുക. പിന്നെ അതിന് ശേഷം ഇൻലെറ്റ് മണിഫോൾഡ് അഴിക്കണം. ആ ബോൾട്ടുകളെല്ലാം അഴിച്ചിട്ട് കുറച്ച് താഴ്ത്തി വയ്ക്കുക. വയറിൻ്റെ ഷോക്കറ്റുകളെല്ലാം അഴിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബോൾട്ടുകളൊക്കെ അഴിക്കണം. ഈ ബോൾട്ട് അഴിച്ചിട്ട് ഇൻലെറ്റ് മണിഫോൾഡ് കുറച്ച് താഴത്തേക്ക് മാറ്റി വയ്ക്കണം, പുറത്തേക്ക് എടുക്കണമെന്നില്ല. ഇനി പ്ലഗ് അഴിക്കുക, പ്ലഗിൻ്റെ കോയിൽ അഴിക്കുക. ഈ കോയിലൊക്കെ അഴിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വാൾ കവർ അഴിക്കാനുള്ളത് നോക്കാം. വാൾ കവർ അഴിച്ച് മാറ്റാം. അങ്ങനെ വാൾ കവർ അഴിച്ചു. ഇനി അടുത്തത് മുകളിലുള്ള ഈ മൗണ്ടിങ് അഴിക്കണം. അതിന് മുമ്പ് ഇൻടേക്കിൻ്റെ ബോൾട്ടുകൾ അഴിക്കാനുണ്ട്. അതും കൂടി അഴിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് സൈഡിലേക്ക് മാറ്റി വെച്ചാൽ മതി. എടുത്ത് പുറത്തേക്ക് വയ്ക്കണമെന്നില്ല. ഇൻടേക്ക് മണിഫോൾഡിൻ്റെ ബോൾട്ട് താഴെ ഒരു ബോൾട്ടുണ്ട്. ആ ബോൾട്ട് അഴിച്ചതിന് മുകളിലത്തെ ബോൾട്ടെല്ലാം അഴിച്ചു കഴിഞ്ഞു. ഈ താഴത്തെ ബോൾട്ട് അഴിച്ച് ഇത് ലേസം താഴത്തേക്ക് മാറ്റി വെച്ചാൽ മതി. താഴെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് അവിടെ തന്നെ ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഹെഡ് അഴിച്ച് മാറ്റാൻ പറ്റും. ബാക്കി മുകളിൽ നിന്ന് സൈഡിലേക്കൊന്ന് വെച്ച് കുറച്ച് ബലം കൊടുത്ത് താഴത്തേക്ക് വെച്ച് കൊടുക്കണം. ഇവിടെ കൈ കയറുന്നില്ല. ഇൻടേക്ക് മണിഫോൾഡ് ഇപ്പോൾ താഴത്തേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ താഴത്തേക്ക് വെച്ചാലും ഹെഡ് അഴിച്ച് മാറ്റാൻ പറ്റും. അപ്പോൾ അതവിടെ സാധാരണ അങ്ങനെ സീറ്റിംഗ് ആയിരുന്നുണ്ട്. ഇനി അടുത്തത് നോക്കാം. ഈ മൗണ്ടിങ് അഴിക്കുക. ഇതിങ്ങനെ അഴിച്ചത് കുറച്ച് താഴത്ത് വെച്ചാൽ മാത്രം മതി. ആ ഹെഡൊന്ന് ഊരെടുക്കാനുള്ളൊരു ഗ്യാപ്പ് അത് മാത്രം മതി. സീറ്റിംഗ് ആയതുകൊണ്ട്. ഇനി എൻജിൻ്റെ മൗണ്ടിങ് അഴിക്കാൻ നോക്കാം. താഴത്ത് എൻജിൻ മൗണ്ടിങ് അഴിച്ചു. എൻജിൻ മൗണ്ടിങ് അഴിക്കുന്നതിന് മുമ്പ് തന്നെ
എൻജിൻ ആദ്യം ജാക്കിൽ വെച്ച് ജാക്കിൻ്റെ മുകളിൽ വേണം നിർത്താൻ, എന്നിട്ടാണ് മൗണ്ടിങ് കഴിക്കുന്നത്. ഇപ്പോൾ ജാക്കിൻ്റെ മുകളിലാണ് എൻജിൻ ഇരിക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ഹെഡിൻ്റെ ബോൾട്ട് ലൂസ് ചെയ്യുമ്പോൾ ഇത് സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ടൈമിംഗ് കവർ അഴിച്ചതിന് ശേഷം വീണ്ടും മൗണ്ടിങ് ഫിറ്റ് ചെയ്തിട്ട് ഹെഡ് ബോൾട്ട് ലൂസ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ഒരു ഷേക്കും ഒന്ന് സ്ലിപ്പാവാനും ചാൻസ് ഇല്ല. പിന്നെ ഇതിൻ്റെ ക്രാങ്ക് സെൻസർ അഴിക്കണം. ക്രാങ്ക് സെൻസറിൻ്റെ ബാക്കിലൊക്കെ ബോൾട്ടുകൾ വരുന്നുണ്ട്. പിന്നെ അത് എവിടെയും തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും ചെയ്യും, പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതൊക്കെ കവറിന് അഴിച്ച് മാറ്റി വയ്ക്കുക, ടൈമിംഗ് കവറിന്. ഇനി ടൈമിംഗ് കവറിൻ്റെ ബോൾട്ടുകളെല്ലാം യൂസ് ചെയ്യുക. ടൈമിംഗ് കവറിൻ്റെ ബോൾട്ടുകളെല്ലാം അഴിച്ചു. ടൈമിംഗ് കവർ അഴിച്ചെടുക്കുക. ഇതിങ്ങനെ മുകളിൽ കൂടെ വരില്ല, ഇത് താഴെ കൂടെ അഴിക്കണം. അതിനാണ് ആ എൻജിൻ മൗണ്ടിങ് ഒക്കെ അഴിച്ച് മാറ്റിയത്. ആ എൻജിൻ മൗണ്ടിങ് അഴിച്ച ആ ഭാഗത്ത് കൂടെ അങ്ങനെ അടിയിൽ കൂടെ അഴിച്ചെടുക്കണം. അങ്ങനെ ടൈമിംഗ് കവർ അഴിച്ചു. ഇനി ക്യാം ഷാഫ്റ്റ് അഴിക്കണം. ഇനി ക്യാം അഴിക്കാം. ക്യാം ഷാഫ്റ്റ് അഴിക്കുമ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ടൈമിങ് വെച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ മാർക്കിങ് വരുന്നത് എന്നൊന്ന് നോക്കാം. പിന്നെ ഇതിൻ്റെ സെപ്പറേറ്റ് അഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ക്യാം ടോട്ടലായിട്ട് 2 ക്യാം അസംബിൾ ആയിട്ട് അങ്ങനെ അഴിച്ചെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ കപ്പ് അഴിച്ചിട്ട് സെപ്പറേറ്റ് തന്നെ അഴിക്കുക. ഇത് അതിൻ്റെ ആവശ്യമില്ല, ടോട്ടലായിട്ട് അങ്ങനെ അഴിച്ചെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ടൈമിങ് വയ്ക്കാം, എങ്ങനെയാണ് അതിൻ്റെ മാർക്കിങ് എങ്ങനെയാണെന്ന് നോക്കുക. ക്രാങ്കിൻ്റെ ക്യാമിൻ്റെ ഒക്കെ ക്യാം അഴിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ചെയിൻ പേഡ് ടെൻഷനറും അഴിക്കണം. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് നമുക്ക് ടൈമിങ് വെച്ചിട്ട് എങ്ങനെ ഇതിൻ്റെ മാർക്കിങ് വരുന്നത് നോക്കുക. സാധാരണ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരും, ഇതിൻ്റെ മാർക്കിംഗ് ആണ് എങ്ങനെ വരും എന്നുള്ളത് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം അതിൻ്റെ മാർക്കിംഗ് എങ്ങനെ വരുന്നത് നോക്കുക. ടൈമിങ്ങിൻ്റെ ഇതാണ് മാർക്ക്. ഒരു ചെറിയ കോഡ് കാണുന്നുണ്ടല്ലോ, ആ ഒരു കോഡാണ് ഒരു ക്യാമിൻ്റെ മാർക്ക്. അതിൻ്റെ നേരെ തന്നെ ആ ചെയിനിലൊരു അടയാളമുണ്ട്, ഒരു യെല്ലോ. നേരെ കറക്റ്റായിട്ട് അറിയുന്നില്ല. ആ യെല്ലോ കളറും ആ മാർക്കിങ്ങും ഒരുപോലെ വരണം, ഈ ഭാഗത്തും ഈ ക്യാമിൻ്റെയും അതുപോലെ അപ്പുറത്തെ ക്യാമിൻ്റെയും. ക്യാമിൻ്റെ കട്ടിങ് വരുന്നത് ഒന്ന് ഈ സൈഡത്തെ ഉള്ളിലേക്കും ആ സൈഡത്തെ പുറത്തേക്കും ആയിട്ട് വരും. പിന്നെ ബാക്ക് സൈഡിൽ വന്നിട്ട് രണ്ടും ഒരേ സൈഡിലേക്ക് വരും. അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ അതൊന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വ്യക്തമായിട്ട് പറയണത്. ഇതാണ് ടൈമിങ്ങിൻ്റെ മാർക്കിംഗ്. ഈ സൈഡ് ഒരു മാർക്കിംഗ് ഉണ്ട്, അപ്പുറത്തെ ഒരു സൈഡ് ഒരു മാർക്കിംഗ് ഉണ്ട്. പിന്നെ ക്രാങ്കിൻ്റെ കീ ഗാർഡ് നേരെ മുകളിലേക്ക് വരും. ഇപ്പുറത്ത് ആ ഡോട്ട് ആ ചെയിനിൽ ഒരു യെല്ലോ കളറുണ്ട്, അതാണ് അതിൻ്റെ മാർക്കിങ്ങിൻ്റെ. അതുപോലെ മുകളിലും അതുപോലെ ഇവിടെ ആ ചെയിനിൽ ലിങ്കിൽ ഒരു യെല്ലോ ഉണ്ട്, ഇപ്പുറത്തെ സൈഡിലും ഒരു ലിങ്ക് ഉണ്ട്. ആ 2 ലിങ്കിൻ്റെ നേരെ ഈ ക്യാമിലുള്ള ഡോട്ട് വരണം. ഡോട്ട് ഒരു മാർക്കിംഗ് ഉണ്ട്, ആ മാർക്കിങ് അപ്പോഴാണ് ക്യാമിൻ്റെ ടൈമിങ് കറക്റ്റാവുക. അതേപോലെ ക്രാങ്കിൻ്റെ ഈ പുള്ളിൻ്റെ നേരെ വരണം ആ ചെയിനിലുള്ള ലിങ്ക്, ആ ഒരു മഞ്ഞ. അതിൻ്റെ കീ ഗാർഡ് നേരെ മുകളിലേക്കും വരണം. ഇതിനെന്തെങ്കിലും വ്യത്യാസം വരുമ്പോഴാണ് ടൈമിങ് വ്യത്യാസം വരിക. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസമൊന്നും വേണ്ട, ഒരു 3 mm വ്യത്യാസം വന്നാൽ മതി. അപ്പോൾ തന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ വരും. പിന്നെ സാധാരണ ടൈമിംഗ് ചെയിനൊക്കെ അഴിക്കുന്ന സമയത്ത് ആരും ടൈമിംഗ് വെക്കാറില്ല. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ടൈമിംഗ് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ചെയിൻ പേഡും ടെൻഷനറെല്ലാം അഴിക്കാം. പെട്രോൾ എഞ്ചിൻ്റെ ടൈമിംഗ് എന്ന് പറയുമ്പോൾ ഡീസൽ എഞ്ചിന് ടൈമിംഗ് വെക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി എളുപ്പമാണ്. കാരണം ഇതിൽ ക്രാങ്കും ക്യാമും മാത്രം നോക്കിയാൽ മതി. അതേസമയത്ത് ഡീസൽ എഞ്ചിനാണെങ്കിൽ അതിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ ഒരു ടൈമിങ്ങും കൂടി നോക്കണം. അത് 3 നോക്കണം, ക്രാങ്ക്, ക്യാം, ഫ്യൂൽ പമ്പ്. ഇതിപ്പോൾ ക്രാങ്കും ക്യാമും മാത്രം നോക്കിയാൽ മതി. അങ്ങനെ ചെയിൻ പാഡ് അഴിച്ചു മാറ്റി, ഞാൻ അപ്പുറത്തെ സൈഡും ചെയിൻ പാഡും അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ ചെയിൻ പുറത്തേക്ക് എടുക്കുക. അങ്ങനെ ടൈമിംഗ് ചെയിൻ അഴിച്ചു മാറ്റി. ഇനി ഈ ക്യാം അസംബിളായിട്ട് അങ്ങനെ ഒന്ന് അഴിച്ചു മാറ്റാം. ഇതിപ്പോൾ സിലിക്കോൺ ഇട്ടിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സിലിക്കോൺ ഒന്ന് ഇളക്കിയിട്ട് സ്ക്രൂ ഡ്രൈവറിട്ട് മെല്ലെ ഒന്ന് തിക്കി ഇളക്കിയിട്ട് പുറത്തേക്ക് എടുക്കുക. അങ്ങനെ ക്യാം ഷാഫ്റ്റ് അഴിച്ചു മാറ്റി. ഇതിൻ്റെ മുകളിലാണ് ക്യാം ഇരിക്കുന്നത്. പ്രോഗ്രാമും ക്യാമും ഇതിൻ്റെ മുകളിലിരിക്കുന്നത്. ഇതിപ്പോൾ ഓയിൽ പ്രഷറിൽ ലോഡായിരിക്കുകയാണ്. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഓയിൽ പുറത്തേക്ക് കളഞ്ഞ് ഇതിൻ്റെ ലോഡ് ഫ്രീ ആക്കണം. അതെങ്ങനെയാണെന്ന് ഫിറ്റ് ചെയ്യുമ്പോൾ കാണിക്കാം. അപ്പോൾ ഹെഡ് ബോൾട്ട് അഴിക്കുകയാണ്. ഹെഡ് ബോൾട്ട് അഴിക്കുന്നതിൻ്റെ LN കീ M12 ആണ്. ഹെഡിൻ്റെ ബോൾട്ടെല്ലാം അഴിച്ചു.
ഹെഡ് അഴിച്ച് പുറത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഹെഡ് ഗ്യാസ്കറ്റ് പോയി കഴിഞ്ഞാൽ വെള്ളവും ഓയിലും തമ്മിൽ മിസ്സാവും. ഇതങ്ങനെ ആയിട്ടില്ല. ഓസെല്ലാം പ്രഷറായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇത് ഹെഡ് ബെൻഡായിട്ടുണ്ടാവും ചൂടായിട്ട്, അല്ലെങ്കിൽ സ്ക്രാച്ച് ഉണ്ടാവും. അതിനിപ്പോൾ ലേത്ത് കൊടുത്തിട്ട് ചെക്ക് ചെയ്യണം. ബെൻഡില്ല എന്നുണ്ടെങ്കിൽ പ്രഷർ ചെക്ക് ചെയ്യണം. ബെൻഡാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇതിന് പിസ്റ്റൺ ഒന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബോറിൽ സ്ക്രാച്ച് വീഴുക, റിങ്സ് കട്ടാവുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും വന്നിട്ടില്ല. ചൂടായിട്ട് അങ്ങനെ ഓഫായി. ആ ഒരു പ്രശ്നമല്ലാണ്ട് വേറെ ഒന്നും കംപ്ലൈൻ്റ് ഒന്നും അങ്ങനെ കാണുന്നില്ല. ഒന്നാമത് ടയോട്ടൻ്റെ എഞ്ചിൻ അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാറില്ല. ഒരുപാട് ഓടുന്ന എഞ്ചിനാണ്. മറ്റുള്ള കമ്പനീൻ്റെ എഞ്ചിൻ വെച്ച് നോക്കുമ്പോൾ ഇത് ടയോട്ടൻ്റെ എഞ്ചിൻ അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. ഒരുപാട് ഓടുന്ന എഞ്ചിനാണ്. അപ്പോൾ ഹെഡ് മാത്രം ക്ലിയർ ആക്കിയാൽ മതി. ഇതിന് റിങ്സിന് ചെറിയൊരു പ്ലേ കാണുന്നുണ്ട്. അതൊരു 2 ലക്ഷം കിലോമീറ്ററോളം എഞ്ചിൻ ഓടിയതാണ്. അതിൻ്റെ ഒരു പ്ലേ ആണ്. വേറെ പ്രശ്നമൊന്നും കാണില്ല. എഞ്ചിനിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടൊന്നുമില്ല. എന്നാലും ചെറിയൊരു അടയാളം കാണുന്നുണ്ട് 4ാമത്തെ പിസ്റ്റണിൽ. അതേപോലെ തന്നെ ഇവിടെ 4ാമത്തെ വാൾവിൽ 4 വാൾവിൻ്റെ സൈഡിൽ കൂടി വെള്ളത്തിൻ്റെ ഒരു കിനിവ് കാണുന്നുണ്ട്. അതിന് സ്ക്രാച്ചാണോ എന്താണോ എന്നുള്ളത് അത് പ്രഷർ ചെക്ക് ചെയ്താൽ അറിയുള്ളൂ. ഹെഡ് ബെൻഡാണ് എന്നുണ്ടെങ്കിൽ പ്രഷർ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ബെൻഡായിട്ടാണ് ഓസെല്ലാം പ്രഷർ തള്ളിപ്പോയത് എന്ന് മനസ്സിലാക്കുക. ബെൻഡ് അല്ലെങ്കിൽ ഹെഡ് ബെൻഡായിട്ടില്ലെങ്കിൽ എന്തായാലും അത് പ്രഷർ ചെക്ക് ചെയ്യേണ്ടി വരും. ബെൻഡാണെങ്കിൽ അത് ബേസ് ചെയ്താൽ മതി. ഹെഡ് ബേസ് ചെയ്തിട്ട് വാൾവൊക്കെ ഒന്ന് ക്ലിയറൻസ് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയാവും. വാൾവ് ഒന്ന് ക്ലിയറൻസ് ചെയ്യുക, സ്റ്റെം സീൽ മാറ്റുക. അതായത് വാൾവ് സീലൊക്കെ ഒന്ന് മാറ്റി വിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആവും. ഇനിയിപ്പോൾ അതാ ചെയ്യേണ്ടുള്ളൂ. ഇനി നേരെ ലേത്ത് കൊടുത്ത് ചെക്ക് ചെയ്യാൻ പറയാം. അതിനുശേഷം സെറ്റ് ചെയ്യാം. പ്രഷർ ചെക്ക് ചെയ്യേണ്ടി വന്നില്ല. ഹെഡ് ബെൻഡായിരുന്നു. അപ്പോൾ ബെൻഡായതുകൊണ്ട് ആ ഭാഗം മൊത്തം ടോട്ടലായിട്ട് ബേസ് ചെയ്ത് അത് ക്ലിയറാക്കി. ഇനി അങ്ങനെ വാൾവ് ഒന്ന് ക്ലിയറൻസ് ചെയ്തു, സീല് മാറ്റി. അപ്പോൾ ആ ഭാഗം ക്ലിയറായി ഹെഡിൻ്റെ. ഇത് സെറ്റ് ചെയ്യാൻ നോക്കാം. എംബ്രി ഷീറ്റ് ഇട്ട് ക്ലീൻ ചെയ്തു. ഇനി ഹെഡ് ഫിറ്റ് ചെയ്ത് ബോൾട്ട് ടൈറ്റ് ചെയ്യാം. ഹെഡ് കയറ്റി വെച്ചു. ഹെഡിൻ്റെ ബോൾട്ടുകളെല്ലാം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇൻടേക്കും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതും ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം തീർന്നു. ഇനി അതിനുശേഷം ഇഞ്ചക്ടർ ഫിറ്റ് ചെയ്യണം. ഇഞ്ചക്ടർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ക്യാമ് വെക്കണം. ക്യാമ് വെച്ചാലാണ് ഇഞ്ചക്ടറിൻ്റെ ബോൾട്ടുകളെല്ലാം ടൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് ക്യാമിൻ്റെ നോക്കാം. ഇൻലെറ്റ് manifoldൻ്റെ അടിയത്തെ ബോൾട്ട് അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം തീർന്നു. ഇൻലെറ്റ് manifoldൻ്റെ എല്ലാ ബോൾട്ടും ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് തീർന്നു. ഇനി അടുത്തത് നോക്കാം. ഇപ്പോൾ അടുത്തതുള്ളത് ഇഞ്ചക്ടറാണ്. ഇഞ്ചക്ടർ ഫിറ്റ് ചെയ്യണം. ഇഞ്ചക്ടർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ഓറിങ്ങുകളൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ നന്നായിരിക്കും. കാരണം അത് ചൂടായിട്ട് ഓറിങ്ങുകളെല്ലാം ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ അത് പ്രഷർ ലീക്കാവാനും പെട്രോൾ ലീക്കാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഓറിങ്ങുകൾ മാറ്റിവിടുക ഇഞ്ചക്ടറിൻ്റെ. അതുപോലെ ഹെഡിൻ്റെ ഉള്ളിലും ഓറിങ് വരും, അതും മാറ്റിവിടുക. അതും ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഓറിങ്ങുകളൊക്കെ മാറ്റിവിട്ട് എന്നിട്ട് ഇഞ്ചക്ടർ ഫിറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ പ്രഷർ എടുത്ത് കളയണം. ഇതിപ്പോൾ ഒരു ഓയിൽ ഉള്ളിൽ ലോഡായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ലോഡുള്ള ഓയിൽ പുറത്തേക്ക് കളയണം. അത് എങ്ങനെ കളയുമെന്ന് പറഞ്ഞാൽ അത് വൈസിൽ വെച്ചിട്ട് ഒന്ന് ഇറുക്കുക. ഇതുപോലെ ആക്ഷൻ ആവണത്. അങ്ങനെ ആക്ഷൻ ആകുമ്പോഴാണ് ക്യാമ് കറക്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ക്യാമ് ടൈമിങ് വയ്ക്കുന്ന സമയത്ത് തിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ബോൾട്ടിനും ക്യാമിൽ നല്ല ലോഡ് വരും. വിചാരിച്ച പോലെ പെട്ടെന്ന് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഓയിൽ ഫുള്ള് പുറത്തേക്ക് കളയണം. അതിങ്ങനെ വൈസിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇറക്കുക. പതുക്കെ ഇങ്ങനെ ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഓയിൽ കംപ്ലീറ്റ് പുറത്ത് വരും. പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് നമ്മളെല്ലാം ഫിറ്റ് ചെയ്ത് കണ്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ ഓയിൽ വീണ്ടും ലോഡാവും. അപ്പോൾ ഈ ഓയിൽ പുറത്തേക്ക് കളഞ്ഞാലാണ് കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ലോഡായിട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു സൈഡ് ടൈറ്റ് ചെയ്യുമ്പോൾ ഒരു സൈഡ് പൊന്തൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഒരു വ്യത്യാസം വരണമെങ്കിൽ ഇത് ഫുള്ള് ഫ്രീ ആക്കി വിടുക.
ഇങ്ങനെ 16 വാൾവ് വരും. ഈ 16 വാൾവിലേക്കും 16 ഉണ്ട്. 16 ഇതുപോലെ ഓയിൽ പുറത്തേക്ക് കളഞ്ഞ് ഫ്രീ ആക്കി എടുക്കുക. ഇതിങ്ങനെ ഓയിലൊന്ന് മുക്കി അതിൽ ഫിറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് ഇറങ്ങിപ്പോവും. സീറ്റിംഗ് ആയിട്ടിരിക്കും. എല്ലാം ഓയിലൊന്ന് മുക്കുക, അങ്ങനെ സെറ്റ് ചെയ്യുക. അങ്ങനെ അത് 16 സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഹെഡിൻ്റെ വാൾവിൻ്റെ ക്യാപ്പ് അതും 16 ഉണ്ടാവും. അതും ഓരോ വാൾവിൻ്റെ മുകളിലും കറക്റ്റായിട്ട് വയ്ക്കുക. റോക്രാമും അതുപോലെ കറക്റ്റായിട്ട് 16 അതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ റോക്രാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് 16 ഇടുന്നു. ഇനി ക്യാമ ഫിറ്റ് ചെയ്യാൻ നോക്കാം. അവിടെ സിലിക്കോണൊക്കെ ഇട്ടതിന് ശേഷമാണ് ക്യാം ഷാഫ്റ്റ് വെച്ചിരിക്കുന്നത്. ക്യാം ഷാഫ്റ്റ് ഫിറ്റ് ചെയ്തു. ഞാൻ ബോൾട്ടുകളൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യണം. ഇതിൻ്റെ മുകളിൽ എല്ലാം ഓറിങ് വരും. ആ ഓറിങ് എല്ലാം മാറ്റി വിടണം. ഇഞ്ചക്ടർ ഫിറ്റ് ചെയ്തു. ഇഞ്ചക്ടറിൻ്റെ ബോൾട്ടും ടൈറ്റ് ചെയ്തു. അത് തീർന്നു. ടൈമിംഗ് ചെയിൻ, ടെൻഷനർ, ചെയിൻ പേഡ് എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ടൈമിങ്ങിൻ്റെ മാർക്കിങ് ഇവിടെയാണ്. ആ ലിങ്കിലൊരു യെല്ലോ കളർ ഉണ്ട്. ഇപ്പുറത്തെ ലിങ്കിലും എല്ലാം ഉണ്ട്. ഇപ്പുറത്ത് ക്യാമിൻ്റെ അവിടെ ഉണ്ട്. അതിൻ്റെ ആ ക്യാമിലുള്ള 2 മാർക്കിങ്, അതാണ് ടൈമിങ്. ഉള്ളിൽ കട്ടിങ് ഉൾ സൈഡിലേക്ക് വരും. ബാക്കിലുള്ളത്, ഫ്രണ്ടിലുള്ളത് ഓപ്പോസിറ്റ് സൈഡിലേക്ക്. പിന്നെ നേരെ ക്രാങ്കിൽ ആ യെല്ലോ ലിങ്കിൽ വരുന്ന ആ യെല്ലോ ആ ഡോട്ടും കറക്റ്റായിട്ട് വരിക. പിന്നെ കീ ഗാർഡ് നേരെ മുകളിലേക്ക്. ഇതാണ് ഇതിൻ്റെ ടൈമിങ്. ഇതിന് വ്യത്യാസം വരാൻ പാടില്ല. ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ. പക്ഷേ ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ അഡ്വാൻസ് റിട്ടേൺ, അതായത് ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക് ഒരു 3 mm മാറിയാൽ തന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ, അല്ലെങ്കിൽ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ വൈബ്രേഷൻ, അങ്ങനെ പല കംപ്ലൈൻറ്റുകളും കാണിക്കും. അപ്പോൾ അത് ഒരിക്കലും മാറാൻ പാടില്ല. കറക്റ്റ് ടൈമിങ്ങിലായിരിക്കണം സെറ്റ് ചെയ്യുന്നത്. പെട്രോൾ എഞ്ചിൻ ടൈമിംഗ് വയ്ക്കാൻ കുറച്ചും കൂടി സിമ്പിളാണ്. ഡീസൽ എഞ്ചിന് നോക്കുമ്പോൾ ഡീസൽ എഞ്ചിന് ക്യാം, ഫ്യൂൽ പമ്പ് നോക്കണം. ഇതതിൻ്റെ ആവശ്യമില്ല. ക്യാമും ക്രാങ്കും മാത്രം മതി. പിന്നെ ഇതിൻ്റെ ടൈമിംഗ് കവറിൻ്റെ ഓറിങ്ങുകൾ മാറ്റി വിടണം. ഇത് ചൂടായിട്ട് ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ അത് ഓയിൽ പ്രഷർ കിട്ടാൻ കഷ്ടമാണ് അത് മാറ്റി കൊടുത്തില്ലെങ്കിൽ. അങ്ങനെ ടൈമിംഗ് കവർ ഫിറ്റ് ചെയ്തു. ടൈമിംഗ് കവർ ഫിറ്റ് ചെയ്തു. അതിൻ്റെ ബോൾട്ടുകളെല്ലാം ടൈറ്റ് ചെയ്തു. പിന്നെ മുകളിലത്തെ ഓറിങ്ങും പുതിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു റൗണ്ട് തിരിച്ചതാണത്. അതായത് ടൈമിംഗ് വെച്ചിട്ട് ഒരു റൗണ്ട് തിരിച്ചു കഴിഞ്ഞാൽ വീണ്ടും 1-2 റൗണ്ടിൽ വീണ്ടും അതേ മാർക്കിങ് നമുക്ക് കിട്ടില്ല. അത് ഒരു 20-30 പ്രാവശ്യം ഈ എൻജിൻ ഒരു 20-30 പ്രാവശ്യം റൗണ്ട് തിരിച്ചാൽ മാത്രമാണ് അത് വീണ്ടും ആ മാർക്കിങ്ങിന് കിട്ടുള്ളൂ. അങ്ങനെ വീണ്ടും ആ മാർക്കിങ്ങിന് വെച്ചാണ്. അങ്ങനെ എൻജിൻ പുള്ളി ഫിറ്റ് ചെയ്തു. 2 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 എൻജിൻ പുള്ളി
ടൈമിംഗ് ബെൽറ്റ് മാറ്റുമ്പോഴും ടൈമിംഗ് ചെയിൻ മാറ്റുമ്പോഴും ടൈമിങ് നമ്മൾ വെച്ച ശേഷം എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് സ്പാൻഡർ വെച്ച് ഒന്ന് എഞ്ചിൻ 2-3 റൗണ്ട് തിരിച്ച് നോക്കുന്നത് നല്ലതാണ്. അതേ ടൈമിങ്ങിൽ വെക്കണമെന്നില്ല, ഒന്ന് തിരിച്ച് നോക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും ഒരു കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് തിരിച്ച് നോക്കുന്നത്. അങ്ങനെ പ്ലഗ് ഫിറ്റ് ചെയ്തു, കോയിൽ ഫിറ്റ് ചെയ്തു. ഇനി ഷോക്കറ്റുകളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം തീർന്നു. ഇപ്പോൾ അതേ ബാക്കിയുള്ളൂ. ഷോക്കറ്റുകൾ കൊടുക്കണം, ഫാൻ ബെൽറ്റ് ഫിറ്റ് ചെയ്യണം, ഫാൻ പുള്ളി ഫിറ്റ് ചെയ്യണം, മൗണ്ടിങ്. ഒരുവിധം തീർന്നിട്ടുണ്ട്. ഈ ഷോക്കറ്റുകൾ, ബാക്കിയുള്ള ഷോക്കറ്റുകൾ, ഹീറ്ററിൻ്റെ ഓസ്, റേഡിയേറ്ററിൻ്റെ ഓസ്, പിന്നെ ഓയിൽ മാറ്റണം, ഓയിൽ ഫിൽറ്റർ മാറ്റണം, എയർ ഫിൽറ്റർ ഫിറ്റ് ചെയ്യുക, മൗണ്ടിങ് സെറ്റ് ചെയ്യുക, ഫാൻ ബെൽറ്റ്, ഫാൻ പുള്ളി, അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓയിൽ മാറ്റി, ഓയിൽ ഫിൽറ്റർ മാറ്റി, ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട്. റേഡിയേറ്ററിൽ വെള്ളം ഒഴിച്ചു, സ്റ്റാർട്ട് ചെയ്യേണ്ട കണ്ടീഷനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. സ്റ്റാർട്ട് ചെയ്തു. ചെറിയ സൗണ്ട് കൂടുതലാണ്. ഈ സൗണ്ട് കൂടുതൽ അതിൻ്റെ ക്യാമിലുള്ള ഓയിൽ കംപ്ലീറ്റ് പുറത്തേക്ക് കളഞ്ഞതാണ്. അപ്പോൾ അതിന് ലോഡാവണം. ഓയിൽ ലോഡായി VVT ലോഡായാലാണ് സൗണ്ട് സ്മൂത്താവുന്നത്. അതുവരയ്ക്ക് ടാബ്ലറ്റിൻ്റെ സൗണ്ട് ഉണ്ടാവും. 10 മിനിറ്റ് കഴിഞ്ഞാലാണ് ടാബ്ലറ്റിൻ്റെ സൗണ്ട് നോക്കുന്നത്. പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. 1 മണിക്കൂർ സ്റ്റാർട്ടിങ് കിട്ടാനാണ് കറക്റ്റ് റിസൾട്ട് അറിയുള്ളൂ. അതും കുറയുന്നുണ്ട്. സ്മൂത്തായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി സ്മൂത്താവും. ആ ടാപ്പറ്റിൻ്റെ സൗണ്ട് ഇപ്പോൾ നിന്നു. പ്രോഗ്രാമിൽ ഓയിൽ ഫുള്ള് പുറത്തേക്ക് എടുത്തത് കൊണ്ടാണ് അതോടാവുന്ന വരയ്ക്കുക സൗണ്ട് വന്നത്. ഒന്നും കൂടി സ്മൂത്താവും. കൂടുതൽ പ്രഷറൊന്നും കാണുന്നില്ല. ഒരുവിധം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് സ്മൂത്തായില്ലോ. ഓക്കെ. പിന്നെ ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് പോകാൻ കാരണങ്ങൾ ഒരു കാരണമല്ല, പല കാരണങ്ങൾ കൊണ്ടും ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് പോകും. ഒന്ന്, ഇതിൻ്റെ വാട്ടർ പമ്പ് അതിൻ്റെ ഇമ്പീലിയർ കട്ടാവുക അല്ലെങ്കിൽ ഉപ്പ് കലർന്ന വെള്ളമൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ അത് തുരുമ്പായിട്ട് ചിലപ്പോൾ അതിൻ്റെ ആ ഒരു ബെൻഡൊക്കെ വ്യത്യാസം വരും, അല്ലെങ്കിൽ തേയ്മാനം വന്നിട്ടുണ്ടാവും. ദ്രവിച്ചിട്ട് അവിടെ ആ ഭാഗം ചിലപ്പോൾ ചില ഭാഗങ്ങൾ ഇല്ലാണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന് പ്രഷർ കിട്ടില്ല. വെള്ളത്തിൻ്റെ ആ ഒരു സർക്കുലേഷൻ എഞ്ചിനിൽ കൂടെ കിട്ടാണ്ടാവുമ്പോൾ ടെമ്പറേച്ചർ കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ റേഡിയേറ്ററിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കച്ചറുള്ള വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ റേഡിയേറ്ററിൻ്റെ കോറുകളൊക്കെ ചിലപ്പോൾ അടയും. അങ്ങനെ അടഞ്ഞു കഴിഞ്ഞാലും ഇതേപോലെ ടെമ്പറേച്ചർ കൂടിയിട്ട് ഗ്യാസ്കറ്റ് പോകും. പിന്നെയുള്ളത് ടെർമോഷോട്ടർ വാൾവാണ്. ടെർമോഷോട്ടർ വാൾവ് ഒരു മീഡിയം എഞ്ചിൻ ചൂടായി കഴിഞ്ഞാലാണ് അത് ഓപ്പൺ ആവുക. അത് ഒരുപാട് ഓടിയ എഞ്ചിനാണെങ്കിൽ അത് ചിലപ്പോൾ ഓപ്പൺ ആവില്ല. അതിന് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ആവില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും ടെമ്പറേച്ചർ കൂടിയിട്ട് ഗ്യാസ്കറ്റ് പോകും. പിന്നെയുള്ളത് ഫാനാണ്. ഇപ്പോൾ പെട്രോൾ വണ്ടിക്കൊക്കെ അധികവും ഇലക്ട്രോണിക്സ് ഫാനാണ്. ടെമ്പറേച്ചർ കൂടുന്ന ആ സമയത്ത് മാത്രമാണ് ആ ഫാൻ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന ഫാൻ നമുക്ക് അറിയാനും പറ്റില്ല വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഡീസൽ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ അത് ഫാൻ ബെൽറ്റിലാണ് അധികം കൊടുക്കുക. അപ്പോൾ ഫാൻ ബെൽറ്റിൽ കൊടുക്കുമ്പോൾ ഫാൻ ബെൽറ്റ് എങ്ങനെ കട്ടായി കഴിഞ്ഞാൽ അത് പവർ സ്റ്റിയറിംഗ് മോട്ടറും എല്ലാം അതിലേക്ക് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഫാൻ ബെൽറ്റ് കട്ടായി കഴിഞ്ഞാൽ പവർ സ്റ്റിയറിംഗ് ടൈറ്റ് ആവും. അപ്പോൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഡൈനാമോ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഡൈനാമോ വർക്ക് ചെയ്യില്ല എന്ന് പറയുമ്പോഴും അതൊക്കെ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടും. ഇത് ശരിക്കും മീറ്ററിൽ നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ ടെമ്പറേച്ചർ കൂടിയോ ഇല്ല എന്നുള്ളത്. പെട്രോൾ വണ്ടിയിൽ മെയിനായിട്ട് അധികം വരുന്നത് ഇങ്ങനെയാണ്, ഇലക്ട്രോണിക്സാണ് വരുന്നത്. അപ്പോൾ ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് മാത്രമാണ് ആ ഫാൻ വർക്ക് ചെയ്യുക. പിന്നെ AC ഓൺ ചെയ്യുമ്പോഴും ആ ഫാൻ വർക്ക് ചെയ്യും. AC ഓൺ ചെയ്യുമ്പോൾ ആ ഫാൻ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ കണ്ടൻസർ
എ സിൻ്റെ കണ്ടൻസർ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. അതൊരു മീഡിയം സ്പീഡ് ഉണ്ടാവുള്ളൂ. ആ ഒരു മീഡിയം സ്പീഡ് കൊണ്ട് എൻജിൻ കൂൾ ചെയ്യാൻ പറ്റില്ല, അത് കൂളാവില്ല എൻജിൻ. അപ്പോൾ അത് ഹൈ സ്പീഡിൽ വർക്ക് ചെയ്താൽ മാത്രമാണ് കൂളാവുള്ളൂ. അതിന് ടെമ്പറേച്ചർ സ്വിച്ചിനാണ് ടെമ്പറേച്ചർ സ്വിച്ച്. ടെമ്പറേച്ചർ സ്വിച്ച് എന്തെങ്കിലും കാരണവശാൽ വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഫാന് അപ്പോൾ ആ ഹൈ സ്പീഡിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ടെമ്പറേച്ചർ കൂടും. പിന്നെ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി ഏത് വണ്ടിയാണെങ്കിലും ഡീസലായാലും പെട്രോളായാലും ഒരുപാട് കറങ്ങിയിട്ട് സ്റ്റാർട്ടാവാൻ പാടില്ല. പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടാവണം. ഒറ്റയടിക്ക് തന്നെ എടുക്കുന്ന ആ ഒരു കണ്ടീഷൻ എന്ന് പറയില്ല, അതുപോലെ പെട്ടെന്ന് എടുക്കണം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴാണ് ആ എഞ്ചിൻ്റെ ഒരു ശരിക്കുള്ള പവർ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ മൈലേജ്, അങ്ങനെ ഒരുപാട് കറങ്ങിയിട്ട് സ്റ്റാർട്ടാവണ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു പവർ കിട്ടില്ല, അതിൻ്റെ മൈലേജ് ഷോർട്ട് ഉണ്ടാവും. അപ്പോൾ ഒറ്റയടിക്ക് എടുക്കണം, ഡീസലായാലും പെട്രോളായാലും, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് അർത്ഥം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ലൈക്ക്, പിന്നീട് വലിയ സബ്സ്ക്രൈബും. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, അപ്പോൾ ബൈ.